യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് തന്നെ വിയോജിപ്പും വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് ആദ്യ നാളുകളിൽ തന്നെ ലഭ്യമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങിയതോടുകൂടി അത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോവളം നിയോജക മണ്ഡലത്തിലെ ബാലരാമപുരത്ത് വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കൂക്കിവിളികളും ഷാള് വലിച്ച് മുഖത്തെറിയുന്ന സംഭവം ഉണ്ടായി. അത് അവിടെ അവസാനിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. സ്വാഭാവികമായിട്ടും പാർട്ടി തിരസ്കരിച്ച അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ തിരസ്കരിച്ച 15 വർഷം പാർട്ടി പ്രവർത്തകരെയും പൊതുജനങ്ങളെയും നിരാകരിച്ച അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാത്ത ഒരു എം പിയെ സംബന്ധിച്ച്, ഒരു ജനപ്രതിയെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകർ അവരെ കൈയൊഴിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കോവളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച പ്രവർത്തകരുടെ വിയോജിപ്പും പ്രതികരണവും കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ മണ്ണന്തലയിലെത്തിയപ്പോഴേക്കും അത് കയ്യാങ്കളിയുടെ രൂപത്തിലേക്ക് മാറി. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കയ്യാങ്കളി നടത്തുന്ന, അക്രമം നടത്തുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇടപെട്ടതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ തന്നെ പൂഴ്ത്തി വച്ചിരിക്കുന്നത് കൊണ്ടാണ് പൊതുസമൂഹം അറിയാത്തത്. മൊബൈൽ റെക്കോർഡ് ചെയ്ത ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ മൊബൈൽ ഫോൺ മണ്ണന്തല പോലീസ് ബലമായി പിടിച്ചു വാങ്ങി. അദ്ദേഹം ഇന്നലെ പോയി സ്റ്റേഷനിൽ പോലീസ് മൊബൈൽ ഫോൺ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അതിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. ഒടുവിൽ മനസ്സിലാകുന്നത് സ്ഥാനാർത്ഥിയുടെ പാദത്തിലെ നഖം മുറിഞ്ഞു അവിടെ പരിക്ക് പറ്റിയെന്നാണ് മനസ്സിലാകുന്നത്, ഈ കയ്യാങ്കളിയിൽപ്പെട്ടിട്ട്. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണം, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയാണ്.